ഹായ് ഓൾ, വെൽക്കം ടു ലേണീസി. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ടി എൽ എല്ലിൻ്റെ ലോക്ക് റേഞ്ച് ആൻഡ് ക്യാപ്ചർ റേഞ്ച് എക്സ്പ്രഷൻസ് ആണ്. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി ലോക്ക് റേഞ്ചിൻ്റെ എക്സ്പ്രഷൻ നമ്മൾ കഴിഞ്ഞ ലെക്ചറിൽ പ്രൂവ് ചെയ്തിരുന്നു. ഇനി അടുത്തത് എക്സ്പ്രഷൻ ഫോർ ക്യാപ്ചർ റേഞ്ച് ആണ്. സോ ക്യാപ്ചർ റേഞ്ച് മീൻസ് ഇസ് എ റേഞ്ച് ഓഫ് ഫ്രീക്വൻസീസ് ഓവർ വിച്ച് ദ പി എൽ എൽ ക്യാൻ അക്വയർ ലോക്ക്. അതാണ് ക്യാപ്ചർ റേഞ്ചിൻ്റെ ഡെഫിനിഷൻ. അപ്പോൾ അത് നമ്മൾ ഓൾറെഡി പഠിച്ചു കഴിഞ്ഞു, എന്താണ് ക്യാപ്ചർ റേഞ്ച് എന്നുള്ളത്. സോ ആ ഒരു എക്സ്പ്രഷൻ എങ്ങനെ ഡിറൈവ് ചെയ്യാൻ നോക്കാം. So, when the PLL is not initially locked into the signal, no lock condition, the frequency of the VCO will be equal to that of the free running frequency. അപ്പോൾ ആ ഫ്രീക്വൻസി, നമ്മൾ ഫ്രീ റണ്ണിങ് ഫ്രീക്വൻസി എന്ന് പറയുന്നത് നോ ലോ കണ്ടീഷൻ VCOയുടെ ഫ്രീക്വൻസി. ദെൻ നമുക്ക് ഇവിടുത്തെ ഫേസ് ഡിഫറൻസ് നമുക്ക് ഫൈ ഇനിഷ്യലി മെഷർ ചെയ്യുവാണെങ്കിൽ, ദാറ്റ് ഈസ് ഫേസ് ഡിഫറൻസ് ഈ ഒരു ഫേസ് ഡിറ്റിട്ട് വെച്ചിട്ട് നമുക്ക് മെഷർ ചെയ്യാം. എഫ് എസ് എന്ന് പറയുന്ന ഇൻപുട്ട് സിഗ്നലിൻ്റെ ഫ്രീക്വൻസിയും എഫ് നോട്ട് എന്ന് പറയുന്ന വി സിയുടെ ഫ്രീക്വൻസിയാണ്. ഇത് രണ്ടുമാണ് ഇൻപുട്ടായിട്ട് ഫേസ് ഡിറ്റിലേക്ക് പോകുന്നത്. സോ അത് വെച്ചിട്ട് ഫേസ് ഡിഫറൻസ് നമുക്ക് ആംഗുലർ ഫ്രീക്വൻസി ടേമിൽ എക്സ്പ്രസ് ചെയ്യാം. ദാറ്റ് ഈസ് ഒമേഗ എസ് ടി പ്ലസ് തീറ്റ എസ് മൈനസ് ഒമേഗ നോട്ട് ടി പ്ലസ് തീറ്റ നോട്ട്. സോ ഇതാണ് നമ്മുടെ ഫേസ് ഡിഫറൻസ് വാല്യൂ. സോ ഇവിടെ നമ്മൾ നോക്കുവാണെങ്കിൽ അത് ഗ്രൂപ്പ് ചെയ്താൽ ഒമേഗ എസ് മൈനസ് ഒമേഗ നോട്ട് ടി പ്ലസ് തീറ്റ എസ് മൈനസ് തീറ്റ നോട്ട്, നമുക്ക് ഡെൽറ്റ തീറ്റ എന്ന് കൊടുക്കാം. അപ്പോൾ ഈ ഒരു എക്സ്പ്രഷൻ നോക്കുവാണെങ്കിൽ വി ക്യാൻ സേ ദ ഫേസ് ആംഗിൾ ഡിഫറൻസ് ഡസ് നോട്ട് റിമെയിൻ കോൺസ്റ്റന്റ് ബട്ട് ഇറ്റ് വിൽ ചേഞ്ച് വിത്ത് ടൈം അറ്റ് എ റേറ്റ് ഗിവൺ ബൈ ഡി ഫൈവ് ബൈ ഡി ടി. അപ്പോൾ അതായത് ഡെറിവേറ്റീവ് എടുക്കുവാണെങ്കിൽ, ഡി ഫൈവ് ബൈ ഡി ടി എടുക്കുവാണെങ്കിൽ നമുക്കിവിടെ കിട്ടുന്ന ഒമേഗ എസ് മൈനസ് ഒമേഗ നോട്ടാണ്. സോ ദ ഫേസ് ആംഗിൾ ഡിഫറൻസ് ഡസ് നോട്ട് റിമെയിൻ കോൺസ്റ്റന്റ് ബട്ട് ഇറ്റ് വിൽ ചേഞ്ച് വിത്ത് ടൈം അറ്റ് എ റേറ്റ് ഗിവൺ ബൈ ആ ഡി ഫൈവ് ബൈ ഡി ടി ആണ് നമ്മളിവിടെ മെഷർ ചെയ്തിരിക്കുന്നത്. ദാറ്റ് വാല്യൂ ഈസ് ഈക്വൽ ടു ഒമേഗ എസ് മൈനസ് ഒമേഗ നോട്ട്. അപ്പോൾ നമ്മൾ ഫേസ് ഡിഫറൻസ് മെഷർ ചെയ്തു, ദെൻ അതിൻ്റെ ഡെറിവേറ്റീവ് അതായത് ഫസ്റ്റ് ഡെറിവേറ്റീവ് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു റേറ്റ് ഓഫ് ചേഞ്ച് ഓഫ് ഫേസ് വാല്യൂ നമുക്ക് മെഷർ ചെയ്യാം. ദെൻ ഈ ഒരു എക്സ്പ്രഷനിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് ദ ഫേസ് ഡിറ്റക്ടർ ഔട്ട്പുട്ട് വോൾട്ടേജ് വിൽ നോട്ട് ഹാവ് എ ഡി സി കമ്പോണൻറ്റ് ബട്ട് ഇറ്റ് വിൽ ഹാവ് ആൻ എ സി കമ്പോണൻറ്റ്. ദാറ്റ് ഈസ് എ ട്രയാങ്കുലർ വേവ് ഫോം വിത്ത് ആംപ്ലിറ്റ്യൂഡ് കെ ഫൈവ് പൈ ബൈ ടു. സോ ആ ഒരു ഫേസ് ഡിറ്റക്ടറിൻ്റെ ഔട്ട്പുട്ട് നമ്മൾ അനലൈസ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ദാറ്റ് വിൽ ഹാവ് ആൻ ഔട്ട്പുട്ട് വിത്ത് ആംപ്ലിറ്റ്യൂഡ് കെ ഫൈവ് ഇൻറ്റു പൈ ബൈ ടു. നമ്മളത് ആ വിയുടെ വാല്യൂ ഒക്കെ നമ്മൾ കഴിഞ്ഞ ഡെറിവേഷനകത്ത് പറഞ്ഞതാണ്. ആ ഒരു വേവ് ഫോം ഇതെങ്ങനെ ആയിരിക്കും അത് വരുന്നത്. സോ ഇങ്ങനൊരു വാല്യൂ ആയിരിക്കും നമുക്ക് കിട്ടുന്നത്. സോ ദാറ്റ് വാല്യൂ ഓഫ് ഫേസ് ഡിറ്റക്ടർ ആംപ്ലിറ്റ്യൂഡ് ഔട്ട്പുട്ട് ഔട്ട്പുട്ട് ആംപ്ലിറ്റ്യൂഡ് വാല്യൂ വിൽ ബി കെ ഫൈവ് ഇൻറ്റു പൈ ബൈ ടു ആൻഡ് ദാറ്റ് ഫ്രീക്വൻസി വാല്യൂ വിൽ ബി ഈക്വൽ ടു എഫ് എസ് മൈനസ് എഫ് നോട്ട്. അതായിരിക്കും ഫ്രീക്വൻസി കമ്പോണൻ്റ് എഫ് എസ് മൈനസ് എഫ് നോട്ടും ആയിരിക്കും. അപ്പോൾ അവിടെ ഒരു ഡി സി കമ്പോണൻറ്റ് കാണില്ല, പക്ഷെ ഒരു എ സി കമ്പോണൻറ്റ് കാണും, ഒരു ട്രയാങ്കുലർ വേവ് ഫോം കാണും. ആ ഒരു വേവ് ഫോമിൻ്റെ ആംപ്ലിറ്റ്യൂഡ് ഇതായിരിക്കും, അതിൻ്റെ ഫ്രീക്വൻസിയും ഇതായിരിക്കും. ആ എഫ് എസ് മൈനസ് എഫ് നോട്ട് ആയിരിക്കും ഫണ്ടമെൻ്റൽ ഫ്രീക്വൻസി. അതിനെ നമുക്ക് ഡെൽറ്റ എഫ് വെച്ചിട്ട് റെപ്രസെൻറ്റ് ചെയ്യാം. ഇനി നമുക്കറിയാം ഈ ഫേസ് ഡിറ്റക്ടറിൻ്റെ ഔട്ട്പുട്ട് പോകുന്നത് ട്രാൻസ്ഫർ ഫംഗ്ഷനാണ്. ട്രാൻസ്ഫർ ഫംഗ്ഷൻ അല്ലെങ്കിൽ ലോ പാസ് ഫിൽറ്ററിൻ്റെ ട്രാൻസ്ഫർ ഫംഗ്ഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടാണ് അത്. അത് വെച്ചിട്ടാണ് നമ്മൾ വി സി ഒ വി സി ഡിഫൈൻ ചെയ്യുന്നത്. സോ നമുക്ക് ട്രാൻസ്ഫർ ഫംഗ്ഷൻ ആ ഒരു ലോ പാസ് ഫിൽട്ടറിലൂടെ നമ്മൾ കൺസിഡർ ചെയ്യുവാണ്. ട്രാൻസ്ഫർ ഫംഗ്ഷൻ ഓഫ് ലോ പാസ് ഫിൽട്ടർ ദാറ്റ് ഈസ് ടി ഓഫ് ട്രാൻസ്ഫർ ഫംഗ്ഷൻ ടി ഓഫ് ജെ എഫ്. അപ്പം അത് ഞാൻ നമ്മൾ ഓൾറെഡി ലോ പാസ് ഫിൽട്ടർ ആർ സി നെറ്റ്വർക്കിലേക്ക് ട്രാൻസ്ഫർ ഫംഗ്ഷൻ പഠിച്ചിട്ടുള്ളതാണ്. സോ വൺ ബൈ വൺ പ്ലസ് ജെ എഫ് ബൈ എഫ് വൺ എന്ന് കിട്ടും. വേർ എഫ് വൺ ഈസ് വൺ ബൈ ടു പൈ ആർ സി. നമ്മളത് എൽ ഐ സിക്ക് അകത്ത് പഠിച്ചിട്ടുണ്ട് ഓൾറെഡി. സോ ദിസ് ഫ്രീക്വൻസി ദറ്റ് ഈസ് എ ത്രീ ഡി ബി പോയിന്റ് ഓഫ് ലോ പാസ് ഫിൽട്ടർ. കട്ട് ഓഫ് ഫ്രീക്വൻസി ആണത്. ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. സോ ദിസ് ഈസ് വൺ ബൈ ടു പൈ ആർ സി എഫ് വണ്ണിൻ്റെ വാല്യൂ. സോ ഇതാണ് ട്രാൻസ്ഫർ ഫംഗ്ഷൻ ഓഫ് ലോ പാസ് ഫിൽട്ടർ. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇതിൻ്റെ മാഗ്നിറ്റ്യൂഡ് എടുക്കുവാണെങ്കിൽ വൺ ബൈ റൂട്ട് ഓഫ് വൺ പ്ലസ് എഫ് ബൈ എഫ് വൺ ദ ഹോൾ സ്ക്വയർ എന്ന് കിട്ടും. സോ നമുക്ക് ആ ഒരു കണ്ടീഷൻ ചെക്ക് ചെയ്യുകയാണെങ്കിൽ വെൻ എഫ് ബൈ എഫ് വൺ ദ ഹോൾ സ്ക്വയർ വെരി മച്ച് ഗ്രേറ്റർ ദാൻ വൺ. അപ്പോൾ ഇതിൻ്റെ സ്ക്വയർ വരുന്നത് ആ ഒരു മാഗ്നിറ്റ്യൂഡ് എടുക്കുമ്പോഴാണ് ശരിക്കും. സോ എഫ് ബൈ എഫ് വൺ ദ ഹോൾ സ്ക്വയർ വെരി മച്ച് ഗ്രേറ്റർ ദാൻ വൺ. അപ്പോൾ ഈ ഒരു എക്സ്പ്രഷൻ വെച്ച് പറയുകയാണെങ്കിൽ ദിസ് വാല്യൂ എഫ് ബൈ എഫ് വൺ വാല്യൂ ഈസ് വെരി മച്ച് ഗ്രേറ്റർ ദാൻ വൺ. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ വണ് നെഗ്ലക്ട് ചെയ്യാം. സോ ദിസ് വിൽ ബിക്കം ടി ഓഫ് ജെ എഫ് ഈസ് ഈക്വൽ ടു അപ്രോക്സിമേറ്റ്ലി ഈക്വൽ ടു വൺ ബൈ വൺ നെഗ്ലക്ട് ചെയ്താൽ ജെ എഫ് ബൈ എഫ് വൺ, അല്ലെങ്കിൽ അതിനെ എഫ് വൺ ബൈ ജെ എഫ് എന്ന് എഴുതാം. സോ ദിസ് വാല്യൂ എഫ് ബൈ എഫ് വൺ ദ ഹോൾ സ്ക്വയർ ഈസ് വെരി മച്ച് ഗ്രേറ്റർ ദാൻ വൺ. ദെൻ വെൻ എഫ് ഈസ് ഈക്വൽ ടു ഡെൽറ്റ എഫ്, വെൻ എഫ് ഈസ് ഈക്വൽ ടു ഡെൽറ്റ എഫ് അല്ലെങ്കിൽ എഫ് ഈസ് ഈക്വൽ ടു എഫ് എസ് മൈനസ് എഫ് നോട്ട്, ആ ഒരു കണ്ടീഷനിലുള്ള
ട്രാൻസ്ഫർ ഫംഗ്ഷൻ ദറ്റ് ഈസ് ടി ഓഫ് എഫ് അല്ലെങ്കിൽ ടി ഓഫ് ഡെൽറ്റ എഫ് എന്ന് പറയുന്നത് എന്തായിരിക്കും? എഫ് എൺ ബൈ, നമുക്കിതിന് പകരം ഡെൽറ്റ എഫ് എന്ന് കൊടുക്കാം, ദറ്റ് ഈസ് എഫ് എൺ ബൈ എഫ് എസ് മൈനസ് എഫ് നോട്ട് എന്ന് വരും. അപ്പം എഫ് എൺ ബൈ എഫ് എസ് മൈനസ് എഫ് നോട്ട്, ഇത് ഡെൽറ്റ എഫ് ആണ്. സോ എഫ് എൺ ബൈ എഫ് എസ് മൈനസ് എഫ് നോട്ട് എന്ന് നമുക്ക് കിട്ടും ട്രാൻസ്ഫർ ഫംഗ്ഷൻ. ദെൻ ഇപ്പോൾ ലോസ് ലോ പാസ് ഫിൽട്ടറിൻ്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ, ആ എഫ് എണ്ണിൻ്റെയും എഫ് എസിൻ്റെ എഫ് നോട്ടിൻ്റെയും ടേംസിൽ നമ്മൾ ലോ പാസ് ഫിൽട്ടറിൻ്റെ ട്രാൻസ്ഫർ ഫംഗ്ഷൻ ഡിഫൈൻ ചെയ്തു. ദെൻ ആ ഒരു ട്രാൻസ്ഫർ ഫംഗ്ഷൻ റിലേറ്റ് ചെയ്തിട്ടാണ് വി സി പോകുന്നത്. ആ ട്രാൻസ്ഫർ ഫംഗ്ഷൻ വാല്യൂ ഇൻറ്റു എ ആണ് നമ്മുടെ വി സി എന്ന് പറയുന്നത്. സോ നമുക്ക് ആ ഒരു എക്സ്പ്രഷൻ നോക്കാം. അപ്പം വി സിയുടെ എക്സ്പ്രഷൻ എന്ന് പറയുന്നത് വി ഇ ഫേസ് ഡിറ്റക്ടറിൻ്റെ ഔട്ട്പുട്ടും ട്രാൻസ്ഫർ ഫംഗ്ഷനും എയും കൂടെ ചേരുന്നതാണ് നമ്മുടെ വി സിയുടെ ഔട്ട്പുട്ട്. സോ വി ഇ വി എന്ന് പറയുന്നത് ഓൾറെഡി പറഞ്ഞു, ദാറ്റ് ഈസ് എ ട്രയാംഗുലർ വേവ് ഫോം വിത്ത് ആംപ്ലിറ്റ്യൂഡ് കെ ഫൈ ഇൻറ്റു പൈ ബൈ ടു. സോ വിയുടെ വാല്യൂ ഓൾറെഡി അറിയാം, പ്ലസ് ഓർ മൈനസ് കെ ഫൈ ഇൻറ്റു പൈ ബൈ ടു ആണ് എൻ്റെ മാഗ്നിറ്റ്യൂഡ്. ട്രാൻസ്ഫർ ഫംഗ്ഷൻ നമ്മൾ ഡിറൈവ് ചെയ്തു ഇവിടെ എഫ് എൺ ബൈ എഫ് എസ് മൈനസ് എഫ് നോട്ട് അല്ലെങ്കിൽ എഫ് എൺ ബൈ ഡെൽറ്റ എഫ് അത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. സോ ദിസ് ഈസ് ട്രാൻസ്ഫർ ഫംഗ്ഷൻ ദെൻ ഇൻറ്റു എ, ആ എറർ ആംപ്ലിഫയറിൻ്റെ ആംപ്ലിഫൈഡ് വോൾട്ടേജ് ഗെയിൻ അതാണ് എ. സോ ഇതാണ് നമ്മുടെ വി സി എന്ന് പറയുന്ന വാല്യൂ, അത് നമ്മൾ കണ്ടുപിടിച്ചു. ദെൻ മാക്സിമം വി സി ഓ ഫ്രീക്വൻസി ഷിഫ്റ്റ് നമ്മൾ കഴിഞ്ഞ ലോക്ക് റേഞ്ചിനകത്ത് പറഞ്ഞതുപോലെ തന്നെ എഫ് മൈനസ് എഫ് ഡോട്ട് മാക്സ് ദാറ്റ് വിൽ ബി ഈക്വൽ ടു കെ വി ഇൻറ്റു വി സി മാക്സ്, ഇതായിരിക്കും ആ ഒരു ലോക്കിംഗ് കണ്ടീഷൻ എന്ന് പറയുന്നത്. ദെൻ ഇവിടെ നമ്മൾ വി സി മാക്സ് എന്ന് പറയുമ്പോൾ ആ വാല്യൂടെ സബ്സ്റ്റിറ്റ്യൂട്ട് ആണ്. സോ ദാറ്റ് വാല്യൂ വിൽ ബി ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് കെ വി ഇൻറ്റു കെ ഫൈവ് പൈ ബൈ ടു ഇൻറ്റു, അപ്പോൾ ഇവിടെ കെ വി കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ആ ഒരു വാല്യൂ കിട്ടും എഫ് മൈനസ് എഫ് നോട്ട് മാക്സ്, മാക്സിമം ഫ്രീക്വൻസി സ്വിങ് അല്ലെങ്കിൽ ഷിഫ്റ്റ് എന്ന് പറയുന്നതായിരിക്കും. ദെൻ നമ്മുടെ ലോക്ക് കണ്ടീഷൻ, അതായത് പുട്ട് എഫ് ഈസ് ഈക്വൽ ടു എഫ് എസ്, സോ ദാറ്റ് മാക്സിമം സിഗ്നൽ ഫ്രീക്വൻസി റേഞ്ച് ദാറ്റ് ക്യാൻ ബി അക്വേർഡ് ബൈ പി എൽ എൽ, ആ ലോക്ക് കണ്ടീഷൻ നമുക്ക് അല്ലെങ്കിൽ ക്യാപ്ചർ റേഞ്ച് കണ്ടീഷൻ നമുക്ക് കണ്ടുപിടിക്കാം. അതായത് എഫിന് പകരം എഫ് എസ് കൊടുക്കുവാണ് എഫ് എസ് മൈനസ് എഫ് നോട്ട് മാക്സ്, അതാണ് ലോക്കിംഗ് കണ്ടീഷൻ. സോ വെൻ എഫ് ഈസ് ഈക്വൽ ടു എഫ് എസ്, എഫ് എസ് മൈനസ് എഫ് നോട്ട് മാക്സ് ഈസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് കെ വി ഫൈവ് ബൈ ടു. അപ്പോൾ ഈ എക്സ്പ്രഷൻ ഡെൽറ്റ എഫിന് വരെ നമ്മൾ ഡെൽറ്റ എഫ് സി എന്ന് കൊടുക്കാം, കാരണം എഫ് എഫ് എസ് ആകുമ്പോൾ ഡെൽറ്റ എഫ് എന്താവും, ഡെൽറ്റ എഫ് എസ് എഫ് സി വെച്ചിട്ട് നമുക്ക് റെപ്രസെൻറ്റ് ചെയ്യാം. സോ ഡെൽറ്റ എഫ് സി ഈസ് എഫ് എസ് മൈനസ് എഫ് നോട്ട് ദ മാക്സിമം വാല്യൂ. സോ ഇതും ഇതും സെയിം ആണ്. സോ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക്, സോ ഇതിന് വരെ നമുക്ക് ഡെൽറ്റ എഫ് സി എന്ന് തന്നെ കൊടുക്കാം, ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതും ഡെൽറ്റ എഫ് സി ആണ്. സോ ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഡെൽറ്റ എഫ് സി ദ ഹോൾ സ്ക്വയർ എന്ന് വരും. സോ ഡെൽറ്റ എഫ് സി ദ ഹോൾ സ്ക്വയർ ഇറ്റ് ഇസ് ഈക്വൽ ടു പ്ലസ് വൺ മൈനസ് കെ വി കെ ഫൈവ് പൈ ബൈ ടു എ എഫ് വൺ എന്ന് വരും. ഇതിൽ നിന്നും നമ്മൾ ഓൾറെഡി ഡെൽറ്റ എഫ് എൽ ലോക്ക് റേഞ്ചിൻ്റെ കണ്ടീഷൻ നമ്മൾ പറഞ്ഞു, ഡെൽറ്റ എഫ് എൽ എന്ന് പറയുന്നത് ഇത്രയും ടേം ആണ് ലോക്ക് റേഞ്ച്. അപ്പോൾ ഇത് ലോക്ക് റേഞ്ചിൻ്റെ ടേംസിൽ എഴുതാം ഡെൽറ്റ എഫ് സി. സോ ഡെൽറ്റ എഫ് സി ദ ഹോൾ സ്ക്വയർ ഇസ് ഈക്വൽ ടു പ്ലസ് ഓർ മൈനസ് ഡെൽറ്റ എഫ് എൽ ഇൻറ്റു എഫ് വൺ എന്ന് എഴുതാം. ഇതിൽ നിന്ന് ഡെൽറ്റ എഫ് സി കണ്ടുപിടിക്കുക, പ്ലസ് ഓർ മൈനസ് റൂട്ട് ഓഫ് എഫ് വൺ ഇൻറ്റു ഡെൽറ്റ എഫ് എൽ. സോ ടോട്ടൽ ക്യാപ്ചർ റേഞ്ച് എന്ന് പറയുന്നത് എത്രയായിരിക്കും? നേരത്തെ നമ്മൾ ടോട്ടൽ ലോക്ക് റേഞ്ച് കണ്ടുപിടിച്ച പോലെ ടു ഡെൽറ്റ എഫ് എൽ കണ്ടുപിടിച്ച പോലെ ഇത് ടു ഡെൽറ്റ എഫ് സി കണ്ടുപിടിച്ചാൽ നമുക്ക് ടോട്ടൽ ക്യാപ്ചർ റേഞ്ചും നമുക്ക് മെഷർ ചെയ്യാം. സോ ഇതാണ് എക്സ്പ്രഷൻ ഫോർ ക്യാപ്ചർ റേഞ്ച്. ഇപ്പോൾ ലോക്ക് റേഞ്ചും ക്യാപ്ചർ റേഞ്ചും ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് മൊഡ്യൂളിലെ അടുത്ത ടോപ്പിക്ക് ആപ്ലിക്കേഷൻ, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് ആപ്ലിക്കേഷൻ ഓഫ് പി എൽ എൽ. മിക്ക എക്സാമിന് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് ദ ആപ്ലിക്കേഷൻസ് ഓഫ് പി എൽ എൽ. ഓക്കെ, വർക്കിംഗ് ഓഫ് പി എൽ എൽ നമ്മൾ പഠിക്കുന്ന പോലെ തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ആപ്ലിക്കേഷൻ ഓഫ് പി എൽ എൽ. അത് അടുത്ത ലെക്ചറിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. ഓക്കെ, താങ്ക് യു.